ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അനുശ്രീ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ചിക്കൻ റോസ്റ്റാണ്. അത് നമുക്ക് എങ്ങനെ ഒരു വ്യത്യസ്ത രീതിയിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 4 ഇടത്തരം സൈസുള്ള സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് പിന്നെ 5 or 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് കറിവേപ്പില അതിട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. ഇത് എരിവ് കുറവായതുകൊണ്ട് ഞാനിവിടെ ഒരു 7 എണ്ണം ഉപയോഗിച്ചിട്ടുണ്ട്. 7-8 എണ്ണം. ഇത് നല്ല എരിവുള്ള വറ്റൽമുളകാണെന്ന് വെച്ചാൽ 4-5 മതി. എന്നിട്ട് ഇതിന് ഏകദേശം ഒപ്പായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമുക്കൊരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, അതേപോലെ വറ്റൽമുളക് എല്ലാം ഒന്ന് കുക്കാവുകയും ചെയ്യും, അതേപോലെ സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇത് നമുക്ക് പേസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതിനെ നമ്മൾ 5 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് തണുപ്പിക്കാൻ വെക്കണം. അതിനുശേഷം ഈ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമ്മളിത് അരച്ച് പേസ്റ്റാക്കി എടുക്കുക ചെയ്യാം. നമുക്ക് 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നോക്കിയേ, എല്ലാം ഉള്ളിയും മുളകും എല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുക്കാൻ വേണ്ടി വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ കുക്ക് ചെയ്തത് നന്നായി തണുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിലേക്ക് ഇട്ടിട്ട് ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അരച്ചെടുക്കാം. വെള്ളം അധികമൊന്നും ഉണ്ടാവില്ല, കറക്റ്റ് പേസ്റ്റായിട്ട് അരയാനുള്ളതേ ഉണ്ടാവുള്ളൂ. അത് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ പേസ്റ്റ്, അതായത് ഈ കൂട്ട് മസാലയാണ് നമ്മൾ ചിക്കൻ്റെ മസാലയായിട്ട് യൂസ് ചെയ്യണത്. അതിനുവേണ്ടി നമ്മളിനി ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പേസ്റ്റ് ഇല്ലേ, അതായത് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, കരിവേപ്പില, ഈ എല്ലാം കൂടിയ മസാല പേസ്റ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ പേസ്റ്റ് ഒന്ന് തിക്കാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നല്ല ചൂടിൽ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ 750 ഗ്രാം ചിക്കനുള്ള അളവാണ് പറയുന്നത്. അതുകൊണ്ട് ഇതെല്ലാം 750 ഗ്രാം ചിക്കനിലേക്കുള്ളതാണ്. നിങ്ങളുടെ
എന്താ എടുക്കുന്ന ചിക്കൻ്റെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിലും ചെറിയ ചെറിയ ചേഞ്ച് വരുത്തണം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ മസാല കുറുക്കി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എരിവ് നോക്കിയപ്പോൾ എടുത്ത് നിൽക്കുന്നൊന്നുമില്ല, കറക്റ്റാണ്. അപ്പോൾ ഇത്തിരി പെപ്പർ, ഒരു 1/4 ടീസ്പൂൺ പെപ്പറും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ മസാല നന്നായി കുറുകി അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ നന്നായി വറ്റിപ്പോൾ വെറും മസാല മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. വലിയ പീസസിന് ഞാൻ ചെറുതായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ മസാല നന്നായിട്ട് ചിക്കനായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഒരു മൂടി വെച്ച് അടച്ചു വയ്ക്കുക. അപ്പോൾ ഇതിൽ നിന്നുള്ള ചിക്കനിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെ വെള്ളം ഊറി ഇറങ്ങിക്കോളും. അപ്പോൾ അതിൽ തന്നെ നന്നായിട്ട് ചിക്കൻ വെന്ത് കിട്ടും. നമ്മളിതിലേക്ക് ചിക്കനിക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ടൈമിൽ നമ്മൾ ഉപ്പ് നോക്കി നോക്കുക, കുറവാണെങ്കിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തത് ഉണ്ടാവും, എന്നാലും ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ, ചിക്കനിക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ്. പിന്നെ ഞാനിവിടെ ഒരു ഓപ്ഷണലായിട്ട് 1 ടീസ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചിക്കൻ റോസ്റ്റ്, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഊറി ഇറങ്ങും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ചിക്കനിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കടന്ന് വെന്ത് ആ വെള്ളം തന്നെ നന്നായിട്ട് വറ്റി വരുമ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് റെഡിയാവും. വറ്റി തുടങ്ങിയിട്ടുണ്ട്, ചിക്കൻ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാല നമുക്ക് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ നമ്മളെ മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത്തിരി മല്ലിച്ചപ്പ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതുപോലെ തന്നെ ഇതിൽ ഞാൻ തക്കാളിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതിലേക്കൊരു പുളിയുടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 ലെമൺ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അത് ചിക്കനെ ഒന്നും കൂടി സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ ചിക്കൻ ഈ റോസ്റ്റിന് നല്ല ടേസ്റ്റുമാണ്. ലെമണും കൂടി നമ്മൾ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമുക്ക് നമ്മളെ ഈ ചിക്കൻ റോസ്റ്റ് നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്കും പകർത്താം. നമ്മളെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വളരെ ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.